وإذا رأيت إخوانك يكرمونك ويعظمونك നിങ്ങളുടെ കൂട്ടുകാരും കൂടെയുള്ളവരും നിങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ പറയണം ഹാദാ ഫളുൻ നഖദൂ ബിഹി അത് അവരെന്നോട് ചെയ്യുന്ന ഒരു ഔദാര്യമാണ് അത് അവരുടെ നന്മയാണ് ഇനി കൂടെയുള്ള ആളുകൾ നമ്മളോട് മോശമായി പെരുമാറി എന്ന് വിചാരിക്കുക فقل هذا ذنب حدثته ഇത് ഞാൻ ചെയ്തു പോയ ഏതോ ഒരു തെറ്റിന്റെ ശിക്ഷയാണ് അങ്ങനെ മനസ്സിലാക്കേണ്ടതുള്ളൂ ഇതിലെല്ലാം പെട്ടു നമുക്കിങ്ങോട്ട് റെസ്പെക്റ്റും കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചിന്തിക്കാം ഇനി അതൊന്നും കിട്ടിയില്ല എങ്കിൽ ഇങ്ങനെയും ചിന്തിക്കാം നിങ്ങൾക്കുള്ള റെസ്പെക്റ്റ് നിങ്ങളുടെ കൂടെയുള്ളവർ നൽകുകയാണെങ്കിൽ അത് അവരുടെ ഔദാര്യമാണ് ഞാനത് അർഹിക്കുന്നതാണെന്ന് പറയരുത് അത് അവർ ചെയ്യുന്ന ഔദാര്യമാണ് അവരങ്ങനെ ഒരു റെസ്പെക്റ്റ് നിങ്ങൾക്ക് ചെയ്തില്ല നിങ്ങളോട് മോശമായി പെരുമാറിയെന്ന് വിചാരിക്കുക ഇത് ഞാൻ ചെയ്തു പോയ ഏതോ ഒരു തെറ്റിന്റെ ഫലമായിരിക്കും ഒരു തെറ്റ് കാരണമാണ് ഇത് സംഭവിച്ചത് അങ്ങനെ നിങ്ങൾ പറയണം അല്ലാമ ഇബ്നു സീരീൻ തങ്ങളുടെ ഒരു അദ്ദേഹം 40 കൊല്ലങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒരു സംഭവം പറയുന്നുണ്ട് അദ്ദേഹത്തിന് കടം വന്നിട്ട് ഭയങ്കരമായൊരു പ്രയാസം വന്നു അപ്പൊ അദ്ദേഹം പറഞ്ഞു إِنِّي لَأَعْرِفُ الذَّنْبَ الَّذِي حُمِّلَ بِهِ عَلَيَّ الدَّيْنُ إِنِّي ഇത്രയും വലിയൊരു കടബാധ്യതയിൽ കുടുങ്ങി ഞാനിങ്ങനെ വിഷമിക്കാൻ മാത്രം ഉണ്ടായ കാരണം എന്താണെന്ന് എനിക്കറിയാം കടം വന്ന് ദാരിദ്ര്യം വന്നു ഇതിൻ്റെ കാരണം എനിക്കറിയാം അപ്പോൾ ആൾ ചോദിച്ചു എന്താന്ന് ചോദിച്ചു അതിൻ്റെ കാരണം അറിയോ قُلْتُ لِرَجُلٍ مُنْذُ 40 سَنَةً 40 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ അന്നൊരാളോട് പറഞ്ഞു യാ മുഫ്ലിസു ഏ പാപ്പരായി കിടക്കണ മനുഷ്യ കാശില്ലാത്ത മനുഷ്യ എന്ന് ഞാൻ ഒരുത്തനെ വിളിച്ചിരുന്നു യാ മുഫ്ലിസ് ആ അവസ്ഥയിലേക്ക് അള്ളാഹു എന്നെ ഇപ്പൊ എത്തിച്ചതാണ് എന്ന് പറഞ്ഞു യാ മുഫ്ലിസ് ഇതിനെ സംബന്ധിച്ച് അബൂ സുലൈമാൻ ഉദ്ദാറാനി റഹ്മത്തുല്ലാഹി അലൈഹി പറഞ്ഞു അവരുടെ തെറ്റുകളൊക്കെ വിരലെണ്ണാൻ മാത്രമേ ഉള്ളൂ അതുകൊണ്ട് ഏത് തെറ്റെന്നായി വരുന്നതെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട് നമ്മൾ എന്നെ തിട്ടപ്പെടുത്താൻ പറ്റാത്ത തെറ്റ് ചെയ്തപ്പോൾ എവിടെ നിന്നത് വരുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല എന്ന് മാത്രം സുബ്ഹാനല്ലാഹ് മദീനയിലൊരു ദുർഗന്ധമുണ്ടായപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഇത് അവിടുത്തെ ചില ജൂതന്മാർ മുസ്ലിമീങ്ങളെ പറ്റി ഗീബത്ത് പറഞ്ഞതിൻ്റെ ദുർഗന്ധമാണെന്ന് പറഞ്ഞു അപ്പോൾ മഹാന്മാർ പറയും ഇന്ന് എത്ര ഗീബത്ത് നടക്കേണ്ട ഒരു ദുർഗന്ധം വരുന്നില്ലല്ലോ അപ്പോൾ പറഞ്ഞു ആ ദുർഗന്ധം അങ്ങ് വ്യാപിച്ചതിൻ്റെ പേരിൽ നമ്മൾ അറിയാത്തത് കൊണ്ടാണ് മുക്കുവന്മാരുടെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ കുട്ടി പറയണ്ടല്ലോ ഇവിടുത്തെ മീനിൻ്റെ മണം സഹിക്കാൻ വയ്യട്ടോ എന്ന് പക്ഷെ 3 മാസം കഴിഞ്ഞ് അവർ പറയും ഇപ്പോൾ ഇവിടെ മണം പോയിട്ടുണ്ട് ഞാൻ വന്നതിന് ശേഷം നല്ല വൃത്തിയാണ് അതുപോലെയാണെന്നാണ് സുബ്ഹാനല്ലാഹ് 40 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു വാക്കുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത് മുഅ്മിനായ മനുഷ്യൻ്റെ പെർസ്പെക്റ്റീവ് അവരുടെ വീക്ഷണങ്ങൾ അങ്ങനെയാണ് മുതിർന്ന ഒരാളെ കാണുമ്പോൾ ഇയാൾ എന്നെക്കാളും ഹൈറാണ് ഒരുപാട് നന്മ ചെയ്തിരിക്കും ചെറിയയാളെ കാണുമ്പോൾ ആ കുട്ടിയെക്കാളും ഞാൻ മോശമായിരിക്കും ആ കുട്ടി ചെറുതല്ലേ തെറ്റൊന്നും കുറച്ചല്ലേ എനിക്ക് എത്ര തെറ്റുകളുണ്ട് എന്ന് എന്നെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നു ആരെങ്കിലും സ്നേഹവും ആദരവും ബഹുമാനവും കാണിക്കുമ്പോൾ റബ്ബേ അത് അവരുടെ മനസ്സിൽ അവർക്ക് തോന്നുന്ന ഒരു ഔദാര്യമാണ് അവർ തരുന്ന ദാനമാണത് എന്തെങ്കിലും അനാദരവ് കാണിക്കുമ്പോൾ എന്തെങ്കിലും കിട്ടുമ്പോൾ അത് ഞാൻ ചെയ്തു പോയ തെറ്റിൻ്റെ ശിക്ഷയാണ് അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല ഇങ്ങനെയാണ് മുഅ്മിനീങ്ങൾ സുബ്ഹാനല്ലാഹ് ഇത്തരത്തിലുള്ള ചിന്തകളാണ് മുഅ്മിനായ മനുഷ്യനെ നയിക്കുന്നത്